നമസ്കാരം. ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ കേരള പാഠാവലി ഫസ്റ്റ് യൂണിറ്റിലെ ആദ്യ പാഠമായ ലക്ഷ്മണ സാന്ത്വനത്തിൻ്റെ ആദ്യ ഭാഗമാണ്. ലക്ഷ്മണ സാന്ത്വനം എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ്. രാമായണ മഹാഭാരത കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത എഴുത്തുകാരനാണ് ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. പ്രാചീന കവിത്രയത്തിൽ പ്രമുഖനായിരുന്നു അദ്ദേഹം. പ്രാചീന കവിത്രയം എന്ന് പറയുമ്പോൾ ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് വ്യക്തികളാണ്. ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ് പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവികൾ. പ്രാചീന കവിത്രയം കവിത എഴുതുന്ന സമയത്ത് നമ്മുടെ കേരളീയ സമൂഹം അസാന്മാർഗികമായ ഒരു നിലയിലേക്ക് തരം താണിരുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രാചീന കവിത്രയം കവിത എഴുതി ആരംഭിക്കുന്നത്. പ്രത്യേകിച്ച് എഴുത്തച്ഛനെക്കുറിച്ച് പറയുന്നത് മലയാള ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന് അദ്ദേഹത്തെക്കുറിച്ചൊരു ഒരു വിശേഷണം പറയുന്നുണ്ട്. അതുപോലെ മറ്റു രണ്ട് വിശേഷണങ്ങൾ കൂടെ അത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ മുകളിൽ എഴുതി വയ്ക്കണം. എഴുത്തച്ഛനെക്കുറിച്ച് പറയുന്ന മൂന്ന് വിശേഷണങ്ങൾ പറയാം. ഒന്ന്, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. രണ്ട്, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. മൂന്നാമത്തെ വിശേഷണം, ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന അദ്ദേഹത്തെക്കുറിച്ച് മൂന്ന് വിശേഷണങ്ങൾ പൊതുവെ പറയാറുണ്ട്. എഴുത്തച്ഛനേക്കാൾ മുമ്പ് 16ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, എഴുത്തച്ഛനേക്കാൾ മുമ്പ് കവിത എഴുതിയ വ്യക്തിയാണ് ചെറുശ്ശേരി. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ നിരവധി മലയാള പച്ച മലയാള പദങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. എങ്കിലും എഴുത്തച്ഛനാണ് ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന സ്ഥാനം ലഭിച്ചത്. അതിന് കാരണം, അന്നത്തെ കാലത്ത് കവികൾ സാധാരണ ഉപയോഗിച്ചിരുന്ന ഭാഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്കൃതവും മലയാളവും തമ്മിൽ ഇടകലർത്തി ഉപയോഗിക്കുന്ന രീതിയാണ്. അത് ഏറ്റവും മനോഹരമായി കവിതകളിൽ പ്രയോഗിച്ച വ്യക്തി എന്ന നിലയിലാണ് എഴുത്തച്ഛന് ആധുനിക മലയാള ഭാഷയുടെ പിതാവെന്ന സ്ഥാനം ലഭിച്ചത്. പിന്നെ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ ഇപ്പോഴത്തെ ഈയൊരു മലയാള ഭാഷ അല്ലെങ്കിൽ ഈയൊരു അക്ഷരമാലാക്രമത്തെ രൂപപ്പെടുത്തിയതിലും എഴുത്തച്ഛൻ്റെ പങ്ക് വളരെയധികം ഉണ്ട്. അപ്പോൾ എഴുത്തച്ഛൻ രാമായണോ മഹാഭാരതമോ സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിരുന്നതാണ്, അതിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു എന്ന് ടീച്ചർ നേരത്തെ പറഞ്ഞു. അല്ലെങ്കിൽ ഈ കൃതികൾ സാധാരണക്കാർക്കൊന്നും വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല, സംസ്കൃതം അറിയാവുന്നവർക്ക് മാത്രമേ വായിച്ച് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നുള്ളൂ. എഴുത്തച്ഛൻ്റെ മലയാളത്തിലേക്കുള്ള വിവർത്തനത്തിന് ശേഷം ഇത് ധാരാളം ആളുകൾ കേൾക്കുക, അന്ന് ഇതുപോലെ പ്രിൻ്റ് ചെയ്ത് ഇറക്കുന്ന പുസ്തകങ്ങളല്ല, ഒരാൾ കേൾക്കുന്നത് മറ്റൊരാളിന് പാടി കേൾപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ പാടിക്കേട്ട് കേട്ട് രാമായണ മഹാഭാരതാദികൾ കേരളം മുഴുവനുള്ള വീടുകളിൽ പാരായണം ചെയ്യുന്ന ഒരു രീതി അല്ലെങ്കിൽ ചൊല്ലുന്നൊരു രീതി അന്ന് ഉണ്ടായി. എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ ഈ ഒരു ഭാഗം, അതായത് ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ പശ്ചാത്തലം എന്നത് നിങ്ങൾക്കറിയാം. ദശരഥ മഹാരാജാവിനെ കുറിച്ചറിയാം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയ പുത്രനായ ശ്രീരാമന് അയോധ്യയുടെ ഭരണം നൽകാനായി ദശരഥൻ കാത്തിരിക്കുന്ന ഒരു സന്ദർഭം, അയോധ്യാവാസികളെല്ലാം ഒരാഴ്ച നീണ്ടു നിന്ന വസന്ത ഉത്സവത്തിൽ പങ്കെടുത്ത് വളരെ ആഹ്ലാദകരമായി ആ ഒരു രാജ്യം മുന്നോട്ട് പോകുന്നു. പക്ഷേ എന്തായാലും ദൗർഭാഗ്യമെന്ന് പറയട്ടെ, തലേ ദിവസം, അതായത് അഭിഷേകത്തിൻ്റെ തലേ ദിവസം രാത്രിയിൽ ഇദ്ദേഹത്തിൻ്റെ, ദശരഥന് നിരവധി ഭാര്യമാരുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ പണ്ടൊക്കെ രാജാക്കന്മാർക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടാകുന്നത് സാധാരണയായ ഒരു കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പട്ടമഹിഷിയായിരുന്നു അല്ലെങ്കിൽ പ്രധാന ഭാര്യ എന്ന സ്ഥാനം വഹിച്ചിരുന്ന കൈകേയി അവളുടെ മകനായ ഭരതന് രാജ്യം കൊടുക്കണം എന്നത് ഒരാവശ്യമായി ദശരഥനോട് ഉന്നയിക്കുന്നു. അപ്പോൾ കൗസല്യയുടെ പുത്രനാണ് രാമൻ. രാമനാണ് എല്ലാവരാലും സമ്മതനായിരുന്നത് അക്കാലത്ത്. മാത്രമല്ല, രാജ്യം ഭരിക്കാൻ സദാ യോഗ്യനാണെന്ന് കണ്ട രാമന് രാജ്യഭാരം ഏൽപ്പിക്കുന്നതിൽ ആർക്കും തന്നെ ഒരു മറിച്ചൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയത്ത് കൈകേയിയോടൊപ്പം ഉണ്ടായിരുന്ന തോഴിയായ മന്ധര പറഞ്ഞു കൊടുക്കുന്ന ഒരു സൂത്രമാണ് ഇതിനകത്തൊരു പ്രശ്നമായി മാറുന്നത്. അപ്പോൾ മന്ധര പറയുന്നു, നാളെ മുതൽ നിൻ്റെ ഈ പ്രധാന ഭാര്യ അല്ലെങ്കിൽ പട്ടമഹിഷി എന്നുള്ള സ്ഥാനം നഷ്ടപ്പെടും. പിന്നെ നീ വെറും ഈ ഒരു രാജ്യത്തെ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് തുല്യയായി മാറും. നാളെ മുതൽ സ്ഥാനം ലഭിക്കാൻ പോകുന്ന യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്ന ശ്രീരാമൻ്റെ അമ്മയായ കൗസല്യയ്ക്കാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അഭിഷേകത്തിൻ്റെ തലേന്ന് കൈകേയി ദശരഥ മഹാരാജാവിനോട് പണ്ട് താൻ ചോദിച്ചിരുന്ന രണ്ട് വരങ്ങൾ വേണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ ദശരഥ മഹാരാജാവ് അത് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ വരങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് കേട്ടപ്പോൾ ദശരഥ മഹാരാജാവ് ഞെട്ടിപ്പോയി. എന്തൊക്കെയായിരുന്നു വരങ്ങൾ? ഒന്ന്, രാമനെ കാട്ടിലേക്ക് അയക്കുക. രണ്ടാമത്തെ വരം, ഭരതനെ രാജാവാക്കുക എന്നതായിരുന്നു. ഇതന്ന് കൊട്ടാരത്തിനുള്ളിൽ വലിയ കോളിളക്കം ഉണ്ടാക്കി. സത്യം
നിഷേധിക്കാൻ അല്ലെങ്കിൽ താൻ പറഞ്ഞ കാര്യം നിഷേധിക്കാൻ ആർക്ക് കഴിഞ്ഞില്ല, ദശരഥന് കഴിഞ്ഞില്ല. അദ്ദേഹം ആ ഒരു രണ്ട് വരങ്ങളും അവൾക്ക് കൊടുക്കാമെന്ന് വളരെ വിഷമത്തോടെ തീരുമാനിച്ചു. ഇതറിഞ്ഞ് അല്ലെങ്കിൽ ശ്രീരാമൻ കാട്ടിലേക്ക് പോകണമെന്നും ഭരതൻ രാജ്യം ഭരിക്കണമെന്നുള്ള തീരുമാനമറിഞ്ഞ് ദശരഥൻ്റെ തന്നെ മറ്റൊരു ഭാര്യയായ സുമിത്രയുടെ മകൻ ലക്ഷ്മണൻ ക്രുദ്ധനായി കോപിച്ച് കൈകേയിയെ കൊല്ലാനായി ഊരിപ്പിടിച്ച വാളുമായി വരുന്നതാണ് ഈ പാഠഭാഗത്തിൻ്റെ സന്ദർഭം. അങ്ങനെ ക്രുദ്ധനായി ലോകം മുഴുവൻ ചുട്ടരിക്കാനുള്ള ആവേശത്തോടെ വരുന്ന ലക്ഷ്മണനെ തടഞ്ഞു നിർത്തി ശ്രീരാമൻ പറയുന്ന ഉപദേശങ്ങളാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ നമ്മളെ പേരുപോലെ തന്നെ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കാനായി ഗുരുവായ ശ്രീരാമൻ അല്ലെങ്കിൽ ജ്യേഷ്ഠനായ ശ്രീരാമൻ പറയുന്ന വാക്കുകൾ നമ്മുടെയൊക്കെ ആചാര്യനായ ഗുരുവായ എഴുത്തച്ഛൻ ലോകത്തെ മുഴുവൻ പറഞ്ഞ് മനസ്സിലാക്കുന്ന ചില ഉപദേശങ്ങളാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. കാരണം ഈ ഒരു യൂണിറ്റിൻ്റെ പേര് തന്നെ നിങ്ങൾക്കറിയാമല്ലോ, സമകാലിക കവിത, കാലാതീതമായ കവിതയാണ്. അതായത് കാലത്തെ അതിജീവിച്ച് നിൽക്കുന്നവയാണ് എപ്പോഴും നല്ല കവിതകൾ. ഇപ്പോൾ ഈ കവിത 16 വർഷം 16 നൂറ്റാണ്ടിലെ കവിതയാണ്. ഇനി ഒരു 1000 വർഷം, ഇനി ഒരു 10,000 വർഷം, പോട്ടെ ഒരു 1,000,000 വർഷം കഴിഞ്ഞാലും ഇതിലെ ഈ പറയുന്ന കവിതയിലെ ആശയങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടതും ഇതൊക്കെ തന്നെയാണ് നമ്മൾ ലോകത്തിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ വ്യക്തമായി തൻ്റെ ജനങ്ങളെ മോശപ്പെട്ട അല്ലെങ്കിൽ സാൻമാർഗികമായി അധപ്പതിച്ചിരുന്ന ജനതയെ നല്ലൊരു നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എഴുത്തച്ഛൻ നൽകിയ ചില ഉപദേശങ്ങളാണ് ശ്രീരാമൻ ലക്ഷ്മണന് നൽകുന്നു എന്നുള്ള ആ ഒരു കവിതാഭാഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉപദേശങ്ങൾക്ക് സമകാലിക പ്രസക്തി ഉണ്ടെന്നുള്ളത് മാത്രമല്ല, എല്ലാ കാലത്തും നിലനിൽക്കുന്നവയാണ് എഴുത്തച്ഛൻ ശ്രീരാമനിലൂടെ ലക്ഷ്മണന് നൽകുന്ന ഉപദേശങ്ങൾ. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പം വളരെ ക്രുദ്ധനായി വരുന്ന ലക്ഷ്മണനെ വളരെ മനഃശാസ്ത്രപരമായി ശ്രീരാമൻ സമീപിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. വിളിക്കുന്ന തന്നെ വളരെ സ്നേഹത്തോടെ, അതായത് കോപിച്ചു വരുന്ന ഒരാളിനെ തിരിച്ചു കോപത്തോടെയാണ് എതിരിടുന്നതെങ്കിൽ വളരെ മോശം ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. ഇവിടെ വത്സ സൗമിത്രെ കുമാര നീ കേൾക്കണം എന്നാണ് പറയുന്നത്. വത്സ, വത്സ എന്ന് വിളിക്കുമ്പോൾ തന്നെ വളരെയധികം വാത്സല്യമുള്ളവനെ, എനിക്ക് പ്രിയപ്പെട്ടവനെ. സൗമിത്രെ എന്ന വാക്ക് വളരെ ശ്രദ്ധിക്കണം, ഒറ്റപ്പദമാക്കാൻ ചോദിക്കുന്നതാണ്. സൗമിത്ര എന്ന വാക്കിന് സുമിത്രയുടെ പുത്രൻ എന്നാണ് അർത്ഥം. സുമിത്രയുടെ പുത്രനായ ലക്ഷ്മണ, കുമാര, കുമാര എന്ന വാക്കിന് ചെറിയ കുട്ടി അല്ലെങ്കിൽ ഒരു കൗമാരപ്രായത്തിലുള്ളവനെ, എൻ്റെ പ്രിയപ്പെട്ടവനെ, ചെറിയ കുട്ടി അല്ലെങ്കിൽ ചെറിയ കുമാരപ്രായത്തിലുള്ള അവനായതുകൊണ്ടാണ് കുമാര എന്ന് വിളിക്കുന്നത്. നീ കേൾക്കണം, നീ ഞാൻ പറയുന്നത് നീ കേൾക്കണം. മത്സരാദ്യം വെടിഞ്ഞ്, എങ്ങനെ കേൾക്കണം? മത്സരാദ്യം വെടിഞ്ഞ്, മത്സരം പാടില്ലാതെ നീ കേൾക്കണം. നിൻ്റെ ഉള്ളിൽ അല്പം പോലും മത്സരം ഉണ്ടാകാതെ നീ എനിക്ക് ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കണം. നിന്നുടെ തത്വം അറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനിടോ നിന്നുള്ളിലെപ്പോഴും. അതായത് നിന്നുടെ തത്വം, നിൻ്റെ ഉള്ളിലെ ചിന്ത ഞാൻ അറിഞ്ഞിരിക്കുന്നു. നിൻ്റെ ഉള്ളിലെ നീ ഇത്രയും കോപിക്കുന്നതും അല്ലെങ്കിൽ എൻ്റെ രാജസ്ഥാനം നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ നീ ഊരിപ്പിടിച്ച വാളുമായി കൈകേയെ കൊല്ലാൻ വരുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താണ് അതിൻ്റെ പിന്നിലെ വികാരമെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താണ്? നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും. വളരെ സ്നേഹമുള്ളവനാണ് നീ. വാത്സല്യപൂരം, വാത്സല്യത്തിൻ്റെ പൂരം, അതായത് വാത്സല്യത്തിൻ്റെ കൂട്ടമാണ് നിൻ്റെ ഉള്ളിൽ ഒരുപാട് വാത്സല്യം, സ്നേഹം നിൻ്റെ മനസ്സിൽ എന്നോടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നൊരു കാര്യം അവനെ പുകഴ്ത്തി പറയാണ്, നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും. നിന്നെക്കൊണ്ട് ഈ ലോകത്ത് അസാധ്യമായിട്ടൊരു കാര്യമില്ല. രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, നിൻ്റെ ഉള്ളിൽ എന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. രണ്ടാമത്തെ കാര്യം, നിന്നെക്കൊണ്ട് അസാധ്യമായിട്ട് ഒരു കർമ്മവും എന്തില്ല, ഈ ഭൂമിയിലില്ല. നിർണയം എങ്കിലും ഒന്നിത് കേൾക്ക നീ. നിർണയം തീർച്ചയാണ്, ഇതൊക്കെയാണ് നിൻ്റെ കാര്യങ്ങൾ, തീർച്ചയാണ് എനിക്കത്. പക്ഷേ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദി, ഈ കാണപ്പെടുന്ന ദൃശ്യമായ രാജ്യവും ദേഹവും ആദിയായവ മുതലായവ, മാത്രമല്ല വിശ്വം, ഈ ലോകം, നിശേഷ ധാന്യധനാദിയും, ഈ കാണുന്ന ധനവും ധാന്യവും ഇതെല്ലാം, ഈ സമ്പത്തെല്ലാം. സത്യമെന്നാകിലേ തൽപ്രയാസന്തവ, ഇതൊക്കെ സത്യമെന്നാകിലല്ലേ കുട്ടി, ഇത്രയുമൊക്കെ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ, ഇതൊന്നും സത്യമല്ല, ഇതൊക്കെ മായയാണ്. ഈ ശരീരമാണെങ്കിലും ഈ ലോകമാണെങ്കിലും ഈ സമ്പത്താണെങ്കിലും ഇതെല്ലാം ഏത് സമയത്ത് വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാവുന്നതാണെന്നാണ് ആര് പറയുന്നത്? രാമൻ പറയുന്നത്.
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ ചഞ്ചലം വളരെ വ്യക്തമായിട്ട് പറയുന്നു. സുഖങ്ങളെല്ലാം ക്ഷണപ്രഭയ്ക്ക് തുല്യമാണ്. ക്ഷണപ്രഭ മിന്നൽ, മിന്നലിന് തുല്യമാണ് ഭോഗങ്ങൾ, സുഖങ്ങൾ. ആരെന്ത് സുഖം അനുഭവിച്ചാലും അത് മിന്നൽ പോലെ മാഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി ഇപ്പം തന്നെ കൊറോണയൊക്കെ വന്നപ്പോൾ നമുക്കറിയാമല്ലേ എത്ര പെട്ടെന്നാണ് ഓരോ ജീവനുകൾ അപ്രത്യക്ഷമാവുന്നത്. അതുമാത്രമല്ല, അപ്പോൾ കവി എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചതാണ്, എല്ലാ സുഖങ്ങളും ക്ഷണപ്രഭ പോലെയാണ്, മിന്നൽ പോലെയാണ്, മിന്നൽ പോലെ വളരെ പെട്ടെന്ന് വന്ന് മാഞ്ഞു പോകും. വേഗേന നഷ്ടമാം ആയുസ്സും ഓർക്ക നീ, വളരെ ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണത്. വേഗേന നഷ്ടമാം ആയുസ്സും ഓർക്ക നീ, സുഖങ്ങളെല്ലാം വളരെ പെട്ടെന്ന് മിന്നൽ പോലെ പോകുന്നതാണ്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ ചഞ്ചലം, വേഗേന നഷ്ടമാം ആയുസ്സും ഓർക്ക നീ, ആയുസ് വളരെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഉദാഹരണങ്ങളിലൂടെ പറയുക, അതാണ് എഴുത്തച്ഛൻ്റെ ഒരു രീതി. അതായത് അന്നത്തെ സാധാരണ മനുഷ്യർക്ക് കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഉദാഹരണങ്ങളിലൂടെ കഠിനമായ തത്വചിന്തകളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. എന്താണെന്ന് നോക്കൂ. വഹ്നി സന്തപ്ത ലോഹസ്താംബു ബിന്ദുനാം, വഹ്നി അഗ്നി, സന്തപ്തം ചുട്ടുപഴുത്ത, ലോഹം ലോഹ പദാർത്ഥങ്ങൾ ഇരുമ്പ് അതുപോലുള്ള, ലോഹസ്ഥം ലോഹത്തിൽ സ്ഥിതി ചെയ്യുന്ന, അമ്പുബിന്ദു അമ്പുബിന്ദു ജലത്തുള്ളി, ചുട്ടുപഴുത്തിരിക്കുന്ന ഒരു ലോഹത്തിൽ വീണ ജലകണിക പോലെ, അമ്പുബിന്ദു ജലകണിക പോലെ. സന്നിഫം മർത്യജന്മം ക്ഷണഭങ്കുരം, പെട്ടെന്ന് ക്ഷണഭങ്കുരം നശിക്കുന്നത്, സന്നിഫം പെട്ടെന്ന് മർത്യജന്മം പെട്ടെന്ന് മനുഷ്യജന്മം പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. ഇനി അടുത്തൊരു ഉദാഹരണം, ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം. ചക്ഷുശ്രവണൻ എന്ന വാക്കിന് പാമ്പെന്നാണ് അർത്ഥം, ചക്ഷുസ് എന്ന വാക്കിന് കണ്ണെന്നർത്ഥം. ചക്ഷുസ് കൊണ്ട് ശ്രവിക്കുന്നവൻ, പാമ്പിന് ചെവിയില്ല, കണ്ണുകൊണ്ടാണ് പാമ്പ് കേൾക്കുന്നത, കണ്ണുകൊണ്ട് കേൾക്കുന്നവൻ, അതാണ് ചക്ഷുശ്രവണൻ. പാമ്പിൻ്റെ ഗളസ്തം, ഗളസ്തം ഗളം കഴുത്ത്, വായിലിരിക്കുന്ന പാമ്പ് ഇരപിടിക്കുന്ന അങ്ങനെയാണ്, വായെങ്ങനെ തുറന്നു വയ്ക്കും, അതിനകത്ത് തവള വന്ന് കയറും. കുറച്ച് നേരം കഴിയുമ്പോൾ പാമ്പിൻ്റെ ബോഡി മൂവ്മെൻറ്റ്സ് അനുസരിച്ച് ഈ തവള പാമ്പിൻ്റെ വയറ്റിനകത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ പാമ്പിൻ്റെ തുറന്നിരിക്കുന്ന വായിലിരിക്കുന്ന തവള അവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യും, നാക്ക് നീട്ടി ഇര പിടിക്കുന്നത് പോലെ, ചക്ഷുശ്രവണൻ്റെ ഗളസ്തത്തിലിരിക്കുന്ന ദർദുരം, ദർദുരം തവള പോലെ, ആ അങ്ങനെ ഇരിക്കുന്ന തവള ഭക്ഷണത്തിന് അപേക്ഷിക്കുന്ന പോലെ അവിടെ ഇരുന്നുകൊണ്ട് തവള എന്ത് ചെയ്യും, ഭക്ഷണത്തിന് വേണ്ടി വിളിക്കും. എങ്ങനെ വിളിക്കും, അയ്യോ എനിക്ക് ഭക്ഷണം തരണേ എന്ന് വിളിക്കും. ഇല്ലല്ലോ, അവിടെ ഇരുന്നുകൊണ്ട് നാവ് നീട്ടി ഇര പിടിക്കുന്നത് പോലെ. കാലാഹീന പരിഗ്രസ്തമ ലോകവും ആലോല ചെയ്ത സാഭോഗങ്ങൾ തേടുന്നു. കാലാഹീന, കാലമാകുന്ന അഹി പാമ്പ്, കാലമാകുന്ന പാമ്പിനാൽ വിഴുങ്ങപ്പെട്ട, പരിഗ്രസ്തം വിഴുങ്ങപ്പെട്ട ലോകത്തിലുള്ളവരാണ് നമ്മൾ. അതായത് നമ്മുടെ കാലങ്ങൾ ഓരോ ദിവസം കഴിയുന്നതോറും നമ്മുടെ ആയുസ് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. എന്നാലും അവിടെ ഇരുന്നുകൊണ്ട് ഭോഗങ്ങൾ തേടുന്നവരാണ് നമ്മൾ. അതത് ഇവിടെ പറയുന്നുണ്ട്, ആലോല ചേതസാ, നമ്മൾ ഇളക്കമുള്ള മനസ്സാണ്, നാളെ മരിക്കുമെന്ന് പറഞ്ഞാൽ ഇന്നും വേണം നമുക്ക് സുഖങ്ങൾ, അതിനുവേണ്ടി നമ്മൾ സുഖങ്ങൾ തേടുന്നു. പുത്ര മിത്രാർത്ഥ, പുത്ര മിത്രാർത്ഥ കളത്രാദി സംഗമം, പുത്രൻ മിത്രം കളത്രം അർത്ഥം, നാല് പേര്, പുത്രൻ കൂട്ടുകാരൻ അർത്ഥം ധനം കളത്രം ഭാര്യ ഇവരുമായിട്ടുള്ള ചേർച്ച എത്രയും അല്പകാലം, കുറച്ച് കാലമേ അത് പെട്ടെന്നങ്ങ് ഇല്ലാതായി തീരും. അതുപോലെ ഇനി നോക്കിയേ, പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. പണ്ട് പെരുവഴി അമ്പലങ്ങൾ, അമ്പലം പെരുവഴി അമ്പലം എന്ന് പറഞ്ഞാൽ വഴിയാത്രക്കാർക്ക് വഴിയിൽ റെസ്റ്റ് എടുക്കാനുള്ള പെരുവഴി അമ്പലങ്ങൾ പണ്ട് രാജാക്കന്മാർ സ്ഥാപിച്ചിരുന്നു. അങ്ങനെയുള്ള പെരുവഴി അമ്പലങ്ങളിൽ പോകുന്ന യാത്രക്കാർ, അങ്ങോട്ട് വടക്കോട്ട് പോകുന്നവരും തെക്കോട്ട് പോകുന്നവരും രാത്രി അതിനകത്ത് കയറിയൊന്ന് റെസ്റ്റ് എടുക്കും പോകും. അതാണ് രാജഭരണകാലത്ത് റെസ്റ്റിനെടുക്കുക, അല്ലെങ്കിൽ കാൽനട യാത്രയാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ കുറച്ച് സമയം അവർ ഈ വഴിയമ്പലത്തിൽ തങ്ങും. അപ്പോൾ അതുപോലെ ഉള്ളൂ നമ്മുടെ ജീവിതം. നമ്മളൊരു വീട്ടിൽ കൂടുന്നു, അച്ഛൻ അമ്മ മക്കൾ ഇങ്ങനെ അവരൊക്കെ കാണും, പിന്നെ ഓരോരുത്തരായിട്ട് എങ്ങനെയാണോ വഴിയമ്പലത്തിൽ കൂടുന്ന യാത്രികർ പിറ്റന്ന് രാവിലെയാകുമ്പോൾ വഴി പിരിഞ്ഞു പോകുന്നത്, അതുപോലെ ഒരു വീട്ടിൽ താമസിക്കുന്ന അംഗങ്ങൾ പല പല സമയത്തായിട്ട് ആയുസ് നഷ്ടപ്പെട്ട് വേർപിരിഞ്ഞു പോകും. അതൊരു ഉദാഹരണം. ഇനി നോക്കിയേ, പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി ക്ഷീണിതരായി കൂടിയിട്ട് പിന്നെ പിരിഞ്ഞു പോകുന്നത് പോലെയും, പിന്നൊരു ഉദാഹരണം, നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും, നദിയിലൂടെ ഒഴുകുന്ന കാഷ്ടങ്ങൾ, നദിയിലൂടെ തടിയെ ഒഴുക്കി വിടുന്ന രീതിയുണ്ട്. പണ്ട് അഞ്ച് തടി ഒരുമിച്ച് കെട്ടി ഒഴുക്കി വിടും, പക്ഷേ ചിലപ്പോൾ വേറൊരു പാറക്കെട്ടിൽ ചെന്നിടിച്ച് ഇതങ്ങ് ചിതറിപ്പോവും. അതുപോലെ ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെന്ന് വെച്ചോ, പല പല സമയത്തായിട്ട് ആയുസ് നഷ്ടപ്പെടുമ്പോൾ ഇവരെല്ലാം പല വഴിക്ക് പിരിഞ്ഞു പോയെന്ന് വരാം. എത്രയും ചഞ്ചലം ആലയ സംഗമം, അതുപോലെ എത്രയും ചഞ്ചലമാണ്, എത്രയും പെട്ടെന്ന് ഇങ്ങനെ വീടെന്ന് വീട്ടിലെ താമസം, ഭാര്യ മക്കൾ കൂട്ടുകാർ ഇവരുമായിട്ടുള്ള ചേർച്ച, ഇതൊക്കെ വളരെ മിന്നൽ പോലെ പെട്ടെന്ന് ഇല്ലാതായി പോവും.
അതുകൊണ്ട് ആലയത്തിൽ വീട്ടിലെ താമസം വളരെ ചഞ്ചലമാണ്. പിന്നെ എന്തിനാണ് ലക്ഷ്മണ നീ ഇങ്ങനെ ഈ ഇത്രയും ബഹളം വയ്ക്കുന്നത്? ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്. ലക്ഷ്മി അസ്ഥിരയാണ്, സ്ഥിരതയില്ലാത്തവളാണ്. ഐശ്വര്യം സ്ഥിരതയില്ലാത്തവളാണ്. നിൽക്കുമോ യൗവനവും പുനരധ്രുവം. അതുപോലെ വളരെ തീർച്ച, പുനരധ്രുവം എന്ന് പറഞ്ഞാൽ വളരെ തീർച്ചയുള്ളൊരു കാര്യമാണ്. യൗവനം നിൽക്കില്ല, യൗവനം കഴിഞ്ഞ് വീണ്ടും വാർദ്ധക്യം വരും. ഒരിക്കലും ഒരാൾ ഈ ചോരത്തിളപ്പോടെ ഈ ഒരു ശക്തിയോടെ നിന്നെന്ന് വരില്ല. അടുത്ത വീണ്ടും ഒരു മോശപ്പെട്ട രോഗാവസ്ഥയിലോ വാർദ്ധക്യാവസ്ഥയിലോ നമ്മൾ എത്തിച്ചേരും. ആയുസ്സും സ്ഥിരമല്ല, യൗവനവും സ്ഥിരമല്ല. സ്വപ്ന സമാനം കളത്ര സുഖം. പിന്നൊരു കാര്യം, ഭാര്യാസുഖം. കുടുംബജീവിതം എന്ന് പറയുന്നത് സ്വപ്ന സമാനമാണ്. എപ്പോൾ വേണമെങ്കിലും ജീവിതം നഷ്ടപ്പെടാം. അല്പമാം ആയുസ്സും നിരൂപിക്കുക ലക്ഷ്മണ. ആയുസ്സൊക്കെ അല്പമേ ഉള്ളൂ, കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. എപ്പോഴാണ് ആരുടെയെങ്കിലും ആയുസ് തീരുന്നതെന്ന് അറിയാൻ പറ്റില്ല. രാഗാതി സങ്കുലമായുള്ള സംസാരം ആകെ നിരൂപിക്കൽ സ്വപ്നതുല്യം സഖേ. ഈ സ്നേഹം ഇതൊക്കെ കലർന്ന ഈ ജീവിതം, കുടുംബജീവിതം, ബന്ധുക്കൾ, എല്ലാവരും ഒക്കെയുള്ള സമ്പത്ത്, ഇതെല്ലാം ഉള്ള ജീവിതം ആകെ ഒന്ന് ചിന്തിച്ചാൽ സ്വപ്നത്തിന് തുല്യം, ഒരു കനവ് പോലെ, ഒരു കിനാവിന് തുല്യമാണ് എൻ്റെ കൂട്ടുകാര സഖേ ലക്ഷ്മണ. ഇത്രയുമാണ് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾ വ്യക്തമായിട്ട് വായിച്ചു നോക്കുക. ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ടീച്ചർ പറഞ്ഞ ആശയം കൂടെ കേൾക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാകും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ, ഷീബ ടീച്ചർ.